മലങ്കര സഭകേസിൽ സുപ്രീം കോടതി വിധി എത്രയും വേഗം നടപ്പിലാക്കിയേ മതിയാകൂ എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞു. വിഗട യാക്കോബായക്കാർക്ക് വലിയ തിരിച്ചടിയാണ്. അങ്കമാലി ഭദ്രാസനത്തിലെ പുളിന്താനം ഓടക്കാലി മഴുവന്നൂർ പള്ളികളുമായി ബന്ധപ്പെട്ട കോടതി ലക്ഷ്യ ഹർജികൾ പരിഗണിച്ചപ്പോഴാണ് ഹൈക്കോടതി ഇത് പറഞ്ഞു. മലങ്കര സഭകേസിലെ സുപ്രീം കോടതി വിധി ഈ പള്ളികളിൽ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടത് വെറുതെയല്ല. 934 ഭരണഘടന അനുസരിച്ച് ഈ പള്ളികൾ ഭരിക്കപ്പെടണമെന്ന് സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ചാണ് ഹൈക്കോടതി പറഞ്ഞത്. രണ്ടാഴ്ചയ്ക്കകം വിധിയിൽ അടങ്ങിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹർജികൾ പരിഗണിക്കാനായി ഹൈക്കോടതി മാറ്റിവെക്കുകയും ചെയ്തു. മലങ്കര സഭാ കേസിൽ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായി സുപ്രീം കോടതി തന്ന 2017 ജൂലൈ 3 വിധി വെറുമൊരു വിധിയല്ല. 934 ഭരണഘടന തലനാരിഴ കീറുമുറിച്ച് പരിശോധിച്ചതിന് ശേഷം തന്ന വിധിയാണ്. മാത്രമല്ല 1958 ഒരു ഭരണഘടനാ ബെഞ്ചിൽ നിന്നുണ്ടായ ഒരു വിധിയുടെ പിന്തുടർച്ചയാണ്. 1970 വീണ്ടും ആരംഭിച്ച് 1995 2002 അവസാനമായി 2017 അരക്കിട്ടുറപ്പിച്ച വിധിയാണിത്. ആ വിധിയിന്മേൽ കുറേറ്റീവ് പെറ്റീഷനും ക്ലാരിഫിക്കേഷൻ ഹർജിയുമെല്ലാം തള്ളപ്പെട്ട സുപ്രീം കോടതിയുടെ അന്തിമ വിധിയാണ്. എല്ലാ പഴുതുകളും അടച്ച ഫുൾ ബെഞ്ച് വിധിയാണ്. അതിനു മുകളിലേക്കൊരു അപ്പീലുമില്ല. വിഘടന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലെ ആ വിധിക്ക് മുകളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? രാജ്യത്തെ ഒരു നിയമസഭയ്ക്കും അതിനു മുകളിൽ നിയമം നിർമ്മിക്കാൻ അധികാരമോ അവകാശമോ ഇല്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. ആ വിധിക്കെതിരെ നിയമം കൊണ്ടുവന്ന് വിധി അട്ടിമറിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് വിഘട യാക്കോബക്കാർ. യാക്കോബായക്കാര, അതിബുദ്ധിമാന്മാരെ, നിങ്ങൾക്കിനിയും നേരം വെളുത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹതപിക്കാനേ മാർഗമുള്ളൂ. വസ്തുതകൾ നേരായ മാർഗത്തിൽ മനസ്സിലാക്കാനും മനസ്സിലായത് പരസ്യമായി പറയാനുമുള്ള മനോഭാവത്തെ അഭിനന്ദിക്കണം. വിഘട യാക്കോബായ വിഭാഗത്തിലെ തിരുമേനിമാരെ, എല്ലാ ബഹുമാനത്തോടും കൂടി പറയുക, നിങ്ങൾ ഇരിക്കുന്ന കൊമ്പാണ് മുറിക്കുന്നത്. നിങ്ങളെ മാത്രമല്ല, നിങ്ങളോടൊപ്പം നിങ്ങൾ അടങ്ങുന്ന ഓർത്തഡോക്സ് സമൂഹത്തെ മുഴുവനാണ് നിങ്ങൾ തകർക്കുന്നത്. ഒരു തരത്തിലും സഭയിൽ സമാധാനം ഉണ്ടാകരുതെന്നുള്ള ദുർവാശി ഇനിയെങ്കിലും ഉപേക്ഷിക്കണം. നിങ്ങൾക്ക് പാവപ്പെട്ട വിശ്വാസികളെ പറഞ്ഞു പറ്റിക്കാം, എന്നാൽ പരമോന്നത നീതിപീഠത്തെയും തലയിൽ ആൾതാമസമുള്ളവരെയും പറ്റിക്കാൻ ഒക്കുമോ? നിങ്ങൾ ഈ പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ നിരത്തിയതല്ലേ? സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? നിങ്ങളുടെ കരച്ചിലും കണ്ണീരുമൊന്നും അവിടെ നടക്കില്ല. അതൊരു പക്ഷേ പിണറായി സർക്കാരിനോട് കാണിച്ചാൽ അവർ 4 വോട്ടിന് വേണ്ടി ചിലപ്പോൾ നിങ്ങളുടെ കൂടെ കണ്ണീരൊലിപ്പിച്ചേക്കും. ഇനി അവരും വിശ്വസിക്കില്ല. കാരണം അവർക്ക് മനസ്സിലായി നിങ്ങൾ പറഞ്ഞു പറ്റിക്കുന്നവരാണെന്നും നിങ്ങൾ പറയുന്നത് പോലെ അത്ര വോട്ടൊന്നും നിങ്ങൾക്കില്ലെന്നും. അതുമാത്രമോ, നിങ്ങൾക്കിടയിൽ ഐക്യമില്ലെന്നും അവർക്ക് ബോധ്യമായി പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ. അവിടെ നിങ്ങളുടെ തനിക്കുണവും ഓർത്തഡോക്സുകാരുടെ വോട്ട് ബാങ്കും അവർക്ക് നന്നായി മനസ്സിലായി. അതുകൊണ്ടിനി പിണറായി സർക്കാരിന്റെ അടുത്തും ഒന്നും നടക്കില്ല. മാത്രമല്ല പിണറായി സർക്കാരിനും ഒന്നും ചെയ്യാനില്ല. സുപ്രീം കോടതി വിധി അനുസരിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭ ഒരു പബ്ലിക് ട്രസ്റ്റാണ്. സുപ്രീം കോടതി 2002 ലിസ്റ്റ് ചെയ്ത മലങ്കര സഭയുടെ എല്ലാ പള്ളികളുടെയും വരവ് ചെലവ് കണക്കുകൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് നൽകേണ്ടത് മലങ്കര മെത്രാപൊലീത്തയാണ്. പബ്ലിക് ട്രസ്റ്റിന്റെ സ്വത്തുകൾ നിയമവിരുദ്ധമായി കൈവശം വെച്ചിരിക്കുന്നവരും പണം ട്രസ്റ്റിൽ മുതൽ കൂട്ടാതെ കൈവശം വെച്ച് അനുഭവിക്കുന്നവരും ഇന്നല്ലെങ്കിൽ നാളെ അതിന് ഉത്തരം പറയേണ്ടി വരും. ഒരു പബ്ലിക് ട്രസ്റ്റിന്റെ സ്വത്തുകൾ അപഹരിക്കുന്നവർക്കും കൂട്ടുനിൽക്കുന്നവർക്കും രാജ്യത്തെ നിലവിലുള്ള നിയമമനുസരിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ വെളിച്ചം കാണുമോ? നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. മാത്രമല്ല സുപ്രീം കോടതി സമാന്തര ഭരണവും 2002 പുതിയ സഭയുടെ ഭരണഘടനയും ഇല്ലാതാക്കിയതാണ്. കോടതി നിർദ്ദേശപ്രകാരം ലിസ്റ്റ് ചെയ്ത എല്ലാ പള്ളികളും 1934 സഭാ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടേണ്ടതും മലങ്കര മെത്രാപൊലീത്തയുടെ ഭരണത്തിൽ ഉൾപ്പെട്ടതുമാണ്. അതുകൊണ്ട് കൂട്ടത്തോടെ അകത്തുപോയി കിടക്കാതെ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി മാതൃസഭയിലേക്ക് മടങ്ങി വരൂ.